ഹലോ വേൾഡ് ഓഫ് നേച്ചർ ചാനലിലേക്ക് എല്ലാ യൂട്യൂബ് യൂസേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഗപ്പി കുഞ്ഞുങ്ങളെ കുറിച്ചാണ്. ഇതിൽ ശരാശരി 200ഓളം ഗപ്പികൾ ഉണ്ട്. ഈ ടാങ്ക് 500 ലിറ്റർ വെള്ളം നിൽക്കുന്ന ടാങ്കാണ്. ഒരു വ്യക്തി പുതിയതായി ഗപ്പി വളർത്തൽ തുടങ്ങുകയാണെങ്കിൽ ആദ്യം സാധാ ഇന്ത്യൻ ഗപ്പി എന്നറിയപ്പെടുന്ന സാധാ ഗപ്പി, അത്ര വിലയൊന്നുമില്ല, 5 രൂപ തൊട്ട് 10 രൂപ വരെ വില വരുന്ന സാധാ ഗപ്പി വളർത്തുന്നതാണ് നല്ലത്. പിന്നീട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് വേണം കൂടുതൽ ഗപ്പികളെ വളർത്താൻ. ഈ ഗപ്പി ബ്ലാക്ക് ടെയിലാണ്. ഇങ്ങനെയുള്ള ബ്ലാക്ക് ടെയിൽ പോലുള്ള ഗപ്പികൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശരിയായ ഭക്ഷണക്രമങ്ങളും കാര്യങ്ങളും നിയന്ത്രണ രീതിയിലായിരിക്കണം. പിന്നെ വെള്ളം നല്ല ഫ്രഷ് വാട്ടർ ആയിരിക്കണം. ഗപ്പികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ pH ലെവലിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാവുന്ന ഒരു ഫിഷാണ്. നിങ്ങൾ വെള്ളത്തിൽ ഇതുപോലുള്ള പായലിട്ട് വെച്ചാൽ ഇതിലുള്ള ഗപ്പിക്കുഞ്ഞുങ്ങൾക്ക് ഹൈറ്റ് പ്ലേസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ വലിയ മീനുകൾ അതിനെ ഭക്ഷിക്കാൻ പോകുമ്പോൾ അതിന് രക്ഷപ്പെടാനുള്ള മാർഗവും കൂടിയാണിത്. ഇതിൻ്റെ കൂടെ കുറേ കല്ലുകൾ, വെള്ളാരം കല്ലുകളാകാം, കല്ലുകൾ ഓട്ടിൻ പുല്ലുകളാകാം, വൃത്തിയാക്കി കല്ലുകളെ ചളിയൊക്കെ കഴുകിക്കളഞ്ഞ് ഇതിലിടാവുന്നതാണ്. ഇതിൽ ഒരുപാട് തരം ഗപ്പികളുണ്ട്. ഇത് ഗ്രീൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, മോർ വീഡിയോസ് കാണാം.